ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ വിചിത്രമായ വണ്ടികളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഒരു ഡം ട്രക്കിന്റെ ഒരു വിചിത്രമായ വീഡിയോ ഞാൻ കാണുന്നത്. അപ്പോഴാണ് ഡം ട്രക്കിന്റെ ഒരു RC മോഡൽ വാങ്ങിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് ഐറ്റം, അൺബോക്സ് ചെയ്യാം. ഗായ്സ്, ഈ വീഡിയോക്ക് 30K ലൈക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പജേറോ RC ഇറക്കുന്നതായിരിക്കും. മോനെ, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ ഡം ട്രക്കിന്റെ ഫോട്ടോസ് കാര്യങ്ങൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ റിമോട്ട് കൺട്രോളിന്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കാണാൻ പറ്റുക. സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങുന്നത്. സോ കമന്റ് അടിക്കുക, ഇനി അടുത്ത ഇത് വാങ്ങുന്നത്. സോ നമ്മുടെ പെട്ടിയുടെ ഉള്ളിൽ നമുക്ക് വന്നിരിക്കുന്നത് ഒരു ചാർജിങ് കേബിളും ഒരു സ്ക്രൂ ഡ്രൈവറും പിന്നെയാണ് നമ്മുടെ ഡം ട്രക്ക്. എന്റെ മോനെ, റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്, ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. റിമോട്ടിന്റെ ഉള്ളിൽ നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയോട് ഓൺ ആയിട്ടുണ്ട്. ഇതിന് സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. ഇതിൽ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഈ സൗണ്ട് കട്ടാവും. അതുപോലെ തന്നെ എന്താണ്, ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിത്തെ സാധനം ഇങ്ങനെ പൊന്തും. മനുഷ്യനൊക്കെ ഇരിക്കാൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി ഫോർവേഡും ബാക്ക്വേർഡും ഒക്കെ അടിപൊളിയായിട്ട് പോകും. ഡം ട്രക്കിന്റെ ഒരു ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടോളൂ.